ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങൾ? കുറേ നാളായല്ലേ. അപ്പോൾ വെൽക്കം ടു മൈ കിച്ചൺ, നവാൽസ് കിച്ചൺ. ഹായ്. തമ്മനയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇന്ന് കുക്കിംഗ് റെസിപ്പി അല്ല, ഇന്ന് നമ്മൾ ഒരു ലിപ് ബാം ആണ് ഉണ്ടാക്കാൻ പോണത്. അതും വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മതി, ഒരു കെമിക്കലോ ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ബീട്രൂട്ട് ആണ്. അപ്പം ഞാനിവിടെ ഒരു കുഞ്ഞ് രണ്ട് കഷ്ണം ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തിന് ഹോളിട്ടേക്കണത് എന്താണെന്ന് വെച്ചാൽ അതിൽ കുറച്ച് കേടുണ്ടായിരുന്നു, അതാട്ടോ. ഇനി നമുക്കിതുപോലൊരു ഗ്രേറ്റർ വല്ലതും എടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഈ ഒരു ബീട്രൂട്ടിനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നതായിരിക്കും, നല്ല എഫക്റ്റീവാണ്. ഞാനൊരു ഒന്ന് രണ്ട് വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ നമുക്ക് ലിപ്പിൻ്റെ ആ ഒരു പഴയ നാച്ചുറൽ കളറിലോട്ടൊക്കെ എത്തും കേട്ടോ. അപ്പോൾ ഇനി ഗ്രേറ്റർ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിലും ദാ ഇതുപോലൊരു കത്തി എടുത്തിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരുപാട് ലിപ്സ്റ്റിക്കൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ലിപ്പിൻ്റെ കളറൊക്കെ മാറും, കുറച്ച് പിഗ്മെൻറ്റേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇടുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ നാച്ചുറൽ കളറിലോട്ട് എത്താൻ പറ്റും കേട്ടോ. നമ്മൾ ഒരു ദിവസം ഇട്ടാലൊന്നും ആവത്തൊന്നുമില്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാളിടണേ. അപ്പോൾ ദാ ഞാനങ്ങനെ നല്ലതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, അരയ്ക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കണ്ട കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ നല്ലതുപോലെ അരച്ചെടുക്കുക. മിക്സിയുടെ ആ ഒരു ചെറിയ ജാറിൽ അരച്ചാൽ മതി. നമ്മൾ മുളകൊക്കെ അരച്ചിട്ടുള്ള ജാറാണെങ്കിൽ നല്ല വൃത്തിക്കൊക്കെ കഴുകിയിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒട്ടും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇത് സ്ട്രെയിൻ ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിതാ ഒരു അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ സ്പൂണിൻ്റെ ബാക്ക് വശം വെച്ചിട്ട് നല്ലതുപോലെ അങ്ങോട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ കുറേയൊക്കെ ജ്യൂസ് കിട്ടും കേട്ടോ. എന്നാലും കുറച്ചും കൂടെ നല്ലത് നമ്മൾ കൈകൊണ്ട് പിഴിയണത് തന്നെയാണേ. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഓർക്കണം, ഇങ്ങനെ പിഴിയുമ്പോൾ പോലും ഒരു തുള്ളി പോലും വെള്ളം ഉണ്ടാവരുത്. കാരണം വെള്ളം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് പൂത്തു പോവുകയും ചെയ്യും, അധികം നാൾ കേടുകൂടാതൊന്നും ഇരിക്കില്ല, പെട്ടെന്ന് ചീത്തയാവും കേട്ടോ. അപ്പോൾ അതാ മാക്സിമം നമ്മൾ കൈകൊണ്ട് നല്ലതുപോലെ ഞെക്കി പിഴിഞ്ഞെടുക്കുക, അത്രേ ഉള്ളൂ സംഭവം. ബീട്രൂട്ടൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന ഒരു സാധനമല്ല, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഈ ബീട്രൂട്ടിൻ്റെ പീസൊക്കെ നമുക്ക് ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ബ്ലഷൊക്കെ ആയിട്ട് ചീക്സിലൊക്കെ അപ്ലൈ ചെയ്യാം. നമുക്ക് നാച്ചുറൽ ആ ഒരു ഇത് കളറ് കിട്ടുകയും ചെയ്യും, നമ്മുടെ വാങ്ങണ ആ ഒരു ബ്ലഷ് ഇട്ട ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതൊക്കെ എല്ലാവരും ചെയ്യണമായിരിക്കും അല്ലേ. ഞാൻ പണ്ട് കോളേജിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ചെയ്യുമായിരുന്നു. അതുപോലെ ലിപ്സ്റ്റിക്കിന് വേണ്ടിയിട്ട് ചുമ്മാ ബീട്രൂട്ടിൻ്റെ പീസ് ജസ്റ്റ് ഒന്ന് ലിപ്പിലൊക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ നല്ലൊരു ലൈറ്റ് പിങ്ക് കളർ കിട്ടുമല്ലോ. ഇവിടെ ഞാൻ ലിപ്സ്റ്റിക്കൊക്കെ ഇടണ കാണുമ്പോൾ ജാനും ഹനാനും ഒക്കെ വന്ന് നിൽക്കൂട്ടോ ഇട്ട് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ഇട്ട് കൊടുക്കുമായിരുന്നു, പിന്നെ ഇതൊരു സ്ഥിരം പരിപാടിയായി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇവർക്ക് ഇട്ട് കൊടുക്കാം. കാരണം ഇതിൽ വലിയ കെമിക്കൽസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ പിള്ളേരുടെ ആണെങ്കിലും ആ ഒരു നാച്ചുറൽ ലിപ് കളറ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയും ചെയ്യും, നല്ലൊരു കളർ കിട്ടുകയും ചെയ്യും കേട്ടോ. നല്ലൊരു റോസി ലിപ്സ് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ ഒറ്റ ദിവസം കൊണ്ടൊന്നും കിട്ടില്ല. അപ്പോൾ ദാ ഇത്രയുമാണ് നമുക്ക് വേസ്റ്റ് ആയിട്ടുള്ളത്, ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജ്യൂസിനെ ഞാനൊരു ഒരു തിക്കായിട്ടുള്ളൊരു പാനിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് ജാൻ ബേബി ആയിരുന്നു, അപ്പോൾ ജാന് കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയൊരു കുഞ്ഞു ചീനച്ചട്ടിയാണ് കേട്ടോ. നല്ലൊരു ക്യൂട്ടാണ് ഇത്. ഞാൻ വേറൊന്നിനും അങ്ങനെ യൂസ് ചെയ്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഞാനിത് മാറ്റുന്നത്. ഇനി നമുക്ക് ഇത് അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഹാഫാക്കി എടുക്കണം. ഹാഫാക്കി എടുക്കുമ്പോൾ നമുക്ക് അധികം ഒന്നും കിട്ടത്തില്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടാവുള്ളേ. അപ്പോൾ ഇത് നല്ലതുപോലെ ബോയിലായി വരുന്നുണ്ട്, നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഇതൊരു വെള്ളം പോലെയാണ്, പക്ഷേ കുറച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇത് കുറച്ച് തിക്കാവാൻ തുടങ്ങും. അപ്പോൾ എൻ്റെ പാത്രത്തിലൊക്കെ ഇങ്ങനെ പറ്റി കരിഞ്ഞു പിടിക്കുന്നു. അപ്പോൾ ഞാനതിന് ഒരു ചെറിയൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചെറിയൊരു പാനിലോട്ട് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ബുൾസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പാനാണ്. അപ്പോൾ ഞാൻ നല്ലതുപോലെ കഴുകിയിട്ട് അതിലേക്കാണ് മാറ്റിയത്. നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കുവേ. പെട്ടെന്ന് തന്നെ ഇതങ്ങ് ആയി കിട്ടും, ഒരു അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ തിക്കായി വരുവേ. ആ ഒരു വെള്ളം പോലത്തെ ആ ഒരു കൺസിസ്റ്റൻസി മാറിയിട്ട് കുറച്ചൊന്ന് തിക്കായി വരും. അതായത് ഇതിപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ ഇതായിട്ടുണ്ടേ, ഇത് കണ്ടോ. അപ്പോൾ ഇത് ഒരു സ്പൂണേ ഉള്ളൂ മാക്സിമമേ, പക്ഷേ ഇത്രയും മതി നമുക്ക്. ഇതിപ്പോൾ നല്ലതുപോലെ ചൂടാറിയിട്ടുണ്ട്, ഇത് കണ്ടില്ലേ നല്ല തിക്കായിട്ടുണ്ടേ. ഇനി എൻ്റെ കയ്യിൽ ഇതാ ഇതുപോലത്തെ കുഞ്ഞൊരു ഡബ്ബയുണ്ട്. ഇത് ശരിക്കും ലിപ്സ്റ്റിക്കിൻ്റെ തന്നെ ഒരു കുഞ്ഞ് കണ്ടെയ്നറാണ് കേട്ടോ. ലിപ്സ്റ്റിക്ക് തീർന്നപ്പോൾ ഈ ഒരു കുപ്പി ഞാൻ കളയാതെ വെച്ചതാണ്, നല്ലൊരു ക്യൂട്ടല്ലേ. അപ്പോൾ ഇതിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പരന്ന പാത്രം എടുക്കുക, കുപ്പിയൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഹാൻഡിയാണ് എടുക്കാനായിട്ടേ. അപ്പോൾ ഒരു തുള്ളി പോലും വേസ്റ്റ് ആക്കാതെ നമ്മുടെ ആ ഒരു കുഞ്ഞു കുപ്പിയിലോട്ട് മാറ്റുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ട് മീഡിയം സൈസ് ബീട്രൂട്ട് എടുത്തപ്പോൾ നമുക്കിത് ഇത്രയാണ് ഇതിൽ നിന്ന് കിട്ടിയേക്കുന്നത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി നമുക്ക് നമ്മുടെ സെക്കൻഡ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഗീ ആണ്. നിങ്ങൾക്ക് ഗീക്ക് പകരമായിട്ട് നമ്മുടെ പെട്രോളിയം ജെല്ലി ചേർത്ത് കൊടുക്കാം, വെർജിൻ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്രയാണോ നമുക്ക് കിട്ടിയ ഒരു ബീട്രൂട്ടിൻ്റെ ലിക്വിഡ് അത്ര തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇതാ നല്ല ലിക്വിഡ് ഫോമാണ്. നമുക്കിതൊരു 10-15 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണെങ്കിൽ ഇത് സെറ്റായി കിട്ടും. അപ്പോൾ ഞാനിതാ ഇത് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഫ്രിഡ്ജിൽ വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും, കാരണം ഇതിൽ നമ്മൾ ഗീ അല്ലേ ചേർത്തേക്കുന്നത്, അപ്പോൾ തണുക്കുമ്പോഴത്തേക്കും ഇതങ്ങ് കട്ടയാവും.
അപ്പോൾ നമുക്ക് നല്ല ഒരു ലിപ് ബാമിൻ്റെ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടും. ഞാൻ കാണിച്ചു തരാവേ. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ നല്ലതുപോലെ ഉറച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു കയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, റബ് ചെയ്തേ. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ലതാണേ. പിന്നെ ഇത് ഞാൻ ഫ്രിഡ്ജിൻ്റെ താഴെയാണ് വെക്കുന്നത്, ഫ്രീസറിലുള്ള താഴെയാണ് വെക്കുന്നത്. ഒരു മാസത്തോളം വരെയും കേടുകൂടാതിരിക്കും. നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യാതെ ഇതുപോലെ രണ്ട് ചെറിയൊരു ബീട്രൂട്ട് എടുത്ത് ചെയ്താൽ മതി. അപ്പോൾ ഒരു മാസത്തേക്ക് കുഴപ്പമൊന്നുമില്ല. തീരുമ്പോൾ വീണ്ടും ഉണ്ടാക്കിയെടുക്കുക. ലിപ്സ്റ്റിക്ക് വേണോ? വേണോ? പറ വേണോ? ലിപ്സ്റ്റിക്ക് ഇഷ്ടം? അപ്പോൾ ഇതാ ഞാനങ്ങനെ പിള്ളേർക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണേ. ഞാനിതങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പിന്നെ വാ അടച്ചു വെക്കൂല, തുറന്ന് തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിള്ളേരങ്ങനല്ലേ. അപ്പം ഞാനിതാ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇതിൻ്റെ കളറ് നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. നമ്മൾ കൈ കൊണ്ട് റബ്ബ് ചെയ്ത് കഴിഞ്ഞാലും അങ്ങനൊന്നും പോകുന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്നൊക്കെ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇത് ഇട്ടാൽ മതി, ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ എന്തെങ്കിലും നല്ല ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടാൽ മതി, എന്തെങ്കിലും പാർട്ടിക്കൊക്കെ പോകുമ്പോഴേ. അപ്പോൾ നമുക്കിനി ഈ ഒരു ചാനലിൽ വെനസ്ഡേ കാണാം കേട്ടോ. ടൈം എല്ലാവർക്കും അറിയാലോ, ഇന്ത്യൻ ടൈം 5 മണിക്ക്, അതുപോലെ യു എ ടൈം 3:30. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ചാനലിലെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട. പിന്നെന്താണ്, ആ ബെല്ലും കൂടെ അടിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ നമ്മുടെ ക്രാഫ്റ്റ് ചാനലിൽ കാണാം കേട്ടോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ചിരിച്ചുകൊണ്ടിരിക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.